ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ കുഞ്ഞ് ഈവനിങ് വ്ളോഗിൽ നമ്മുടെ ഡിന്നറിൻ്റെ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും അറബിക് ഡിന്നർ. അറബികളെ പോലെ തന്നെ നമ്മൾ മലയാളികൾക്കും പ്രിയപ്പെട്ടതായിട്ടുണ്ട് ഈ അറബിക് കുബൂസും ഹമൂസും അതുപോലെ തന്നെ ബാർബിക്യൂ ചിക്കനൊക്കെ. നിങ്ങളൊരു അറബിക് ഫുഡ് ലവറാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കൂടി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഖുബൂസ്, ഹമൂസ്, അതുപോലെ തന്നെ ചിക്കൻ ഗ്രിൽ, അതാണ് ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഹമൂസിന് വേണ്ടി ആദ്യം തന്നെ കടൽ വെള്ളത്തിലിട്ട് വെക്കിയെന്ന്. അപ്പോൾ നമുക്ക് മുറ്റത്തേക്ക് ഒന്നും നടക്കാൻ പോകണം വൈകുന്നേരം. അപ്പോൾ അതിനു മുമ്പേ കടൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഒന്ന് നടക്കാൻ ഇറങ്ങുന്നത്. ഒരു 3 മണിക്കൂറൊക്കെ പുതിർത്തി വെച്ചാൽ മതി. ഒരുപാട് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിൽ ഈ കടലിട്ട് വെച്ചാൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് അത്രേ ടൈമുള്ളൂ, അതുകൊണ്ട് ഒരു 3 മണിക്കൂർ വെക്കാം. പിന്നെ ഒരു കുഞ്ഞു കാര്യം കൂടി ചെയ്യുന്നുണ്ട് ഞാൻ വൈകുന്നേരം. ഇതാ ഞാനൊരു ഉരുളക്കിഴങ്ങ് നടാൻ വേണ്ടിയിട്ട് ഉള്ളീൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് മുളച്ച് കിട്ടണമെങ്കിൽ നമ്മൾ ഉള്ളീൻ്റെ കൂടെ വെച്ചാൽ മതി. നോർമലി നമ്മൾ കറിക്ക് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഉള്ളീൻ്റെ കൂടെ വെക്കാൻ പാടില്ല. അതൊരു പച്ചക്കളർ വരും, അല്ലെങ്കിൽ പെട്ടെന്ന് മുള വരും. ഫ്രിഡ്ജിൽ വെക്കാൻ നമ്മൾ ഒരുപാട് കിലോ കണക്കിനൊന്നും ഉരുളക്കിഴങ്ങ് വാങ്ങൂല്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കുകയും ചെയ്യാം ഫ്രിഡ്ജിൽ വെച്ചാൽ, അല്ലെങ്കിൽ ഉള്ളിത്തട്ടിൻ്റെ കൂടെ അല്ലാണ്ട് വേറെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഓരോ മുള നമുക്ക് ഓരോ പീസിലായിട്ട് കിട്ടുന്ന രീതിയിൽ ഞാനൊരു 3-4 പീസാക്കിയിട്ട് എടുത്തിട്ടായിട്ടുള്ളത്. പെട്ടെന്ന് മുളച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇതുപോലെ മുള വന്നതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഒരു പ്രാവശ്യമെങ്കിലും ചെടിയാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. വൈകുന്നേരം മുറ്റത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒന്ന് ചെടീൻ്റെ അടുത്ത് ഇങ്ങനെ തൊട്ടും തോണ്ടിയൊക്കെ നിൽക്കുന്നത് ശീലമാണ്. അപ്പോൾ ഇതേതായാലും നടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടി ചെയ്ത് വെച്ചിട്ട് വേണം നടക്കാൻ ഇറങ്ങാൻ. ഇതാ കുബൂസിനൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുബൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ നോമ്പിന് ഷവർമ ഉണ്ടാക്കുന്ന വീഡിയോയിൽ. അപ്പോൾ ഞാനത് ഐക്കാട്ടിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നല്ല സോഫ്റ്റ് കുബൂസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മിതാ കുബൂസിനൊക്കെ കുഴച്ച് വെച്ച് അതൊന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. സൈക്കിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് മക്കൾ കാര്യമായിട്ട് പുറത്തിറങ്ങാൻ പറയുന്നത്, പ്രത്യേകിച്ച് മോന്. അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് വൈകുന്നേരം ഇങ്ങനെ കറങ്ങിയടിക്കൽ. അപ്പം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് കുറച്ച് സമയം കിട്ടുന്നുള്ളൂ, പെട്ടെന്ന് തന്നെ മകരി പോകാൻ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു 10-15 മിനിറ്റ് അവനിങ്ങനെ കറങ്ങിയെന്ന്. അപ്പോൾ കണ്ടില്ല, അവിടെ എവിടെയായിട്ട് ഖത്തറിൻ്റെ ഫ്ലാഗൊക്കെ കാണാം. നാഷണൽ ഡേ അടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലായിടത്തും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അറബി വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വലിയ ഫ്ലാഗൊക്കെ കാണാം. പിന്നെ ഇതാ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. വീട്ടിലെത്തി ഫ്രഷായി പിന്നെ കിച്ചണിലേക്ക്. 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഹമൂസിന് വേണ്ട കടലൊക്കെ നന്നായി പുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിൽ ഹമൂസിൻ്റെ റെസിപ്പി മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുള്ളൂ. ബാക്കി ഇതിന് മുമ്പേ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത് സെപ്പറേറ്റ് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ഞാൻ ഐക്കാട്ടിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുബൂസിൻ്റെയും. അപ്പോൾ നമുക്കിതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് മാത്രം വെള്ളം വയ്ക്കുക, കടലിൻ്റെ കുറച്ച് മുകളിൽ വരുന്നവരെ വെള്ളം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കാണ്ട് ചില ആൾ വേവിക്കാറുണ്ട്. പക്ഷേ ഉപ്പ് ചേർത്ത് വേവിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. കടലിലൊക്കെ പിടിച്ച് വരുമ്പം ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കാറുണ്ട്. ഇനി ഇതൊരു 3-4 വിസിലിൽ വേവിച്ചെടുക്കാം. ചിക്കൻ ഞാൻ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം 3 ചെറിയ പീസ് ചിക്കൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഏതായാലും സിമ്പിളാണ്. അപ്പോൾ ചിക്കൻ അത്ര ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നേരത്തെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ ഒറ്റൊരു മസാല മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതാ മെഹ്റാൻ്റെ ചിക്കൻ സീസണിംഗ് എന്ന് പറഞ്ഞ ഈ ഒറ്റ ടൈപ്പ് മസാല മാത്രമേ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഗ്രില്ലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് മാത്രം നമുക്ക് തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഞാൻ പെർഫെക്റ്റ് ഗ്രില്ല് ചെയ്യുന്നത് ഞാൻ വേറെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞു വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഗ്രില്ല് ചെയ്യുന്നത് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. കടലൊന്ന് വെന്ത് ചൂടാറിയൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് ഈ കുബൂസ് ഒന്ന് പെട്ടെന്ന് പരത്തി ചൂട്ടെടുക്കാം. അപ്പോൾ ഇതാ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്നൊന്ന് പരത്തിയിട്ട് ചുട്ടവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതിനാണ് കുറച്ച് പണിയുള്ളത്.
മറ്റേത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാം ഗ്രില്ല് ചെയ്യേണ്ടതും അതുപോലെ തന്നെ ഹമൂസും. അപ്പം ഈ ഒന്ന് പരത്താൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു സമയം പോകല്. അപ്പം അതൊന്ന് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ഈ ഇടിയായിട്ട് എൻ്റെ ചപ്പാത്തി വരത്തിലും കുബൂസ് വരത്തിലും എല്ലാം ഈ ഒരു മരത്തിൻ്റെ കട്ട്ബോർഡിലാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. നമുക്ക് പരത്താനാണെങ്കിലും വളരെ സിമ്പിളാണ്. ചപ്പാത്തി ഞാൻ കുറച്ചൊന്ന് നെയ്ത് അടവീറ്റാണ് പരത്തുന്നത്. അപ്പോൾ നമുക്ക് പൊടി ഇടാണ്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ചൊന്ന് പൊടി ചേർക്കുന്നുണ്ട്, കാരണം ചപ്പാത്തിൻ്റെ അത്രയും പിന്നെ ഡോ കട്ടിയുള്ളതല്ലോ, കുറച്ചൊന്ന് ഒട്ടിപ്പിടിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇതിലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കുറച്ചൊക്കെ ഉള്ളതെങ്കിൽ നമുക്ക് ഇട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറേ അധികം നാളായി ഇപ്പം ചപ്പാത്തിപ്പല യൂസ് ചെയ്യാത്തത്, എൻ്റെ മെയിൻ ചപ്പാത്തിപ്പലയും കൂടിയാണ് ഈ ഒരു കട്ട് ബോർഡ്. കുബൂസ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ ചെയ്തെടുക്കാം. ഫുൾ വീറ്റിൽ ചെയ്തെടുക്കാം, അതുപോലെ തന്നെ മൈദയിലും വീറ്റും പകുതി പകുതി ആക്കി ചെയ്തെടുക്കാം, അതുപോലെ തന്നെ പിന്നെ ഫുൾ മൈദയിലും ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഫുൾ മൈദയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുബൂസിൻ്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ സോഫ്റ്റി ആയിട്ടുള്ള കുബൂസൊക്കെ റെഡി. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്യാൻ അവിടെ വെച്ചു കൊടുക്കണം. ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്ക് തന്നെ അവിടെ റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടി എടുക്കാം. ഇത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഹമൂസിൻ്റെ ഉള്ള കടൽ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് തഹീനി സോസ് ഇല്ലാണ്ടാണ്. നോർമലി എല്ലാവർക്കും അറിയാം ഹമൂസിൻ്റെ കൂടെ തഹീനി സോസ് ഇട്ടിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പം തഹീനി ഇല്ലാണ്ടാണ് ഞാൻ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് അതും നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കടല വേവിച്ച വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ടങ്ങ് കൊഴുപ്പ് കൂടിപ്പോൾ. അപ്പോൾ ഈ ഒരു കടല വേവിച്ച വെള്ളം നമുക്ക് വേറെന്തെങ്കിലും കറിയിൽ യൂസ് ചെയ്യാം. ഞാൻ ഈ വെള്ളം കളയുന്നില്ല, മാറ്റിവെക്കുകയെന്ന്. കടലിലുള്ള വെള്ളമൊക്കെ നന്നായി ഒന്ന് ഡ്രൈൻ ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു വേവിച്ച കടല ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ വേവിച്ച കടല ഫുള്ളായിട്ട് എടുക്കുന്നില്ല, പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. പകുതി ഞാൻ വേറെ ബോക്സിലാക്കിയിട്ട് പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കൊരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഒന്ന് എടുത്ത് പിഴിഞ്ഞു കൊടുക്കുക. ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വലിയ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ തൈര് അറിയാലോ, പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ നമ്മുടെ തഹീനി ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒരു ക്രീമി ടെക്സ്ചർ ഇതിട്ടാൽ നമുക്ക് കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ബാക്കിയുള്ള കടല ഈ ഒരു കണ്ടെയ്നറിൽ ഞാൻ സൂക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കടലക്കറി ഉണ്ടാക്കാനോ അതുപോലെ തന്നെ ഹമൂസ് ഉണ്ടാക്കാനോ പെട്ടെന്ന് യൂസ് ചെയ്യാം. ഹമൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായി പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചതിൽ ഒരുപാടുണ്ട്. കുറച്ച് കടല എടുത്താൽ തന്നെ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ വട്ടത്തിലൊരു വഴി പോലെ ഉണ്ടാക്കി കൊടുക്കാം. നമുക്കിതിൽ ഒലിവ് ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പുറത്തൊക്കെ പോയാൽ ഇങ്ങനെയാണല്ലോ കാണാറ്. അപ്പം നന്നായിട്ടിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് അവിടെയൊക്കെ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏതെങ്കിലും ഒലിവ് കായ ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. അപ്പം എൻ്റെ കയ്യിലിവിടെ ബ്ലാക്ക് ഒലീവ്സാണ് ഉള്ളത്, കട്ട് പീസ്. അപ്പം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മൊഞ്ചാക്കിയെന്ന്. ഗ്രീൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അതായാലും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹമൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. അപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുമ്പം കുറച്ച് ലെങ്തി ആവുന്നേ ഉള്ളൂ. നമ്മൾ റെഡിയാക്കാൻ കഴിയുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ അറബിക് ഫുഡ് എന്ന് പറയുന്നത്. ഒരുപാട് മസാലകളും കാര്യങ്ങളും ഒന്നും ചേർക്കാനില്ല. അതുകൊണ്ട് തന്നെ കുറച്ചധികം കഴിച്ചാലും നമുക്ക് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യില്ല. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് കുബൂസും ഹമൂസും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അറബിക് ഡിന്നർ ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.